അമാനിക്കുട്ടിയെ, ഓരോ എൻട്രിക്ക് വരുമ്പോഴും ഇങ്ങനെ വെറൈറ്റികൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുകയാണ് കേട്ടോ. ശരിക്കും ഞാൻ ഈ ഉടുപ്പ് വന്നിട്ട് ഇവിടെ ഒരു കാര്യമില്ല. ഇഷ്ടപ്പെട്ട പക്ഷെ എനിക്ക് അമാനിയുടെ ഓരോ ഓരോ തവണ അമാനി വരുമ്പോഴും അമാനിയുടെ കോസ്റ്റ്യൂം, അതിന്റെ കളർ കോമ്പിനേഷൻസ്, അതിന്റെ ഡിസൈനിങ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. എല്ലാവർക്കും ഇഷ്ടാ അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ ഇഷൽ ഈണം എന്ന റൗണ്ടിലാ പെർഫോം ചെയ്യാൻ വന്നിട്ടുള്ളത്. ഏത് പാട്ടാ സെലക്ട് ചെയ്തിട്ടുള്ളത്? ഏത് മ്യൂസിക് ഡയറക്ടർ സോങ്ങാ? ഞാൻ എസ് പി വെങ്കടേഷ് സാറിൻ്റെ മൈലാഞ്ചി പാട്ടിൻ്റെ മുഞ്ചികിലെങ്ങനെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോങ്ങാണ്. പാട്ടാണ് അല്ലേ? അപ്പം അടിപൊളിയായിട്ട് സോങ് സെലക്ഷനാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് മലയാളത്തിൽ അല്ലെങ്കിൽ ഏത് ഭാഷയിലാണെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ തന്നെ വളരെ ഹിറ്റാണ്, എല്ലാവരുടെയും മനസ്സിലിടം നേടിയ പാട്ടുകളാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അൻവർക്കയെ കൊണ്ട് ആ പാട്ടുകളൊക്കെ കുറച്ച് ചെന്ന് പാടിച്ചു നോക്കാം. അമാനിക്കുട്ടിയുടെ പാട്ടിന് ശേഷം ഓക്കെ, അപ്പം നന്നായിട്ട് പാടണം. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുള്ള മാപ്പിളപ്പാട്ടെന്ന് പറയാവുന്ന ലിസ്റ്റിൽ നമുക്ക് ഈ ഒരു പാട്ടായിരിക്കും എടുത്തു പറയാനുള്ള പാട്ട്, അല്ലെങ്കിൽ ഈ ഒരു പാട്ട് തന്നെയായിരിക്കും അല്ലേ? അപ്പൊ നന്നായിട്ട് റിസർച്ച് ഒക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുകയാണ്. നന്നായിട്ട് പാടണോ? ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ഇങ്ങനെ നോക്കുമായിരുന്നു അമാനിക്കുട്ടിയുടെ പെർഫോമൻസ്. ഈ സിനിമയുടെ പേര് പോലെ കിടിലോൽ കിടിലം.
ആ ഈ കോസ്റ്റ്യൂം ഞാൻ നേരത്തെ ചോദിക്കാൻ വിട്ടുപോയി. അവനെ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ട് നിൽക്കുമായിരുന്നു. ഇത് ഈ ഒരു കോസ്റ്റ്യൂം എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് മമ്മാന്റെ ഇത്തയാണ്. അടിപൊളിയായിട്ട് കേട്ടോ, സൂപ്പർ ആയിന്ന് പറയണം. ഞങ്ങളൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു അവിടെ പറയണം. എന്തായാലും ഇത് കാണുമ്പോ അറിയാം, എന്നാലും പ്രത്യേകിച്ച് പറയണം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പാട്ട് എങ്ങനെ പാടിയെന്ന് നോക്കാം അല്ലേ. എസ് പി വെങ്കടേഷ് സാറിന്റെ വളരെ മനോഹരമായ പാട്ടുകളൊക്കെ പാടിത്തരണം എന്ന് കൂടെ റിക്വസ്റ്റ് ഞാൻ ബഹുമാനപ്പെട്ട അൻവർക്കയോട് പറയാണ്. അൻവർക്ക അമ്മാനിക്കുട്ടി നന്നായി പാടി മക്കളെ. ഇതിൻ്റെ ഡ്രസ് കോഡ് ഭയങ്കര, ഇത് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തലയിലെ പ്രോപ്പർട്ടി ഇട്ടുള്ളൊരു കളിയില്ലല്ലേ, എപ്പോഴും തലയിൽ നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടാവും, നല്ലതാണ്. രസകരമായിട്ടാണ് ഓരോ പ്രാവശ്യവും ഓരോ ഡിസൈൻസുമായിട്ട് മക്കളെ പറഞ്ഞത്. ഇപ്പോഴത്തെ ഡിസൈൻസും വളരെ മനോഹരമാണ്, ഉഗ്രനാണ്, പാട്ടും ഉഗ്രനായിരുന്നു. എസ് പി വെങ്കടേഷ് സാറിൻ്റെ എന്താ പറയുക, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തുടർക്കഥ എന്നുള്ള സിനിമയിലാണ് ആദ്യം അദ്ദേഹം സംഗീതം ചെയ്യുന്നത്. ശരറാന്തൽ പൊന്നും മിന്നും വാരിച്ചൂടി എന്നുള്ള പാട്ട് അങ്ങനെ തുടങ്ങി. പിന്നെ കിലുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ സുന്ദരമായ എന്താ പറയുക സംഗീതമായിരുന്നു. നമുക്ക് നമ്മുടെ മലയാളികൾ എപ്പോഴും ഓർക്കുന്ന പാട്ടാണ് ഊട്ടിപ്പട്ടണം, അങ്ങനത്തെ പാട്ടുകളൊക്കെ. പിന്നെ മുത്തുമണിത്തൂവൽ തരാം, കൗരവർ അല്ലേ, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാ, ചെറുപൂങ്കാറ്റ മെല്ലെ താരാട്ട, എൻ കനവിലൊതുങ്ങു കണ്ണീർ കുരുവികളെ, തളിർ വെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ, തുമ്പി പെണ്ണെ വാവ തുമ്പച്ചോട്ടിൽ വാവ, ചന്ദനക്കാറ്റേ കുളിക്കൊണ്ടുവാ, ചന്ദനക്കാറ്റേ കുളിക്കൊണ്ടുവാ. പോരെ, പെട്ടെന്ന് മനസ്സിൽ വരുന്ന പാട്ടുകൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ ഓർത്ത് പാടുക എന്നുള്ളത്. അപ്പോൾ അത് എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം എന്തുമാത്രം ഒരു കാലഘട്ടത്തിൽ അല്ലേ എന്തുമാത്രം സൂപ്പറായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത്രയും മനോഹരം. നമുക്ക് കൗരവർ ധ്രുവം പോലുള്ള സിനിമകളെക്കുറിച്ച് മമ്മൂട്ടി എന്നുള്ള നടന് സൂപ്രശാന്ത് നമ്മുടെ മനസ്സിൽ വന്ന ഉടനെ ആദ്യം വരുന്ന സംഗീത സംവിധായകൻ്റെ പേര് സത്യം പറഞ്ഞാൽ എസ് പി വെങ്കടേഷ്. അദ്ദേഹത്തിൻ്റെ പാട്ട് ഇവിടെ കൊണ്ടുവന്ന് പാടിയില്ലേ മക്കള് കലക്കി. എനിക്കിതിൽ മക്കൾ പാടിയതിൽ ഇഷ്ടപ്പെട്ട ഒരു ഒന്ന് രണ്ട് ഒരു ഭാഗം പറയട്ടെ. ഷാജഹാനെ പോലെ അവിടെ പാട്ട് ഇങ്ങനെ പാടി വന്നിട്ട് പെട്ടെന്ന് ഒരു ഡയലോഗൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വീണ്ടും ഒരു ബന്ധമില്ലാത്ത, സാധാരണ ഡയലോഗ് പറഞ്ഞാലും ഒരു അതിനകത്തൊരു താളം വെച്ചേക്കും, ഒരു താളം ഇല്ലാത്ത ഒരു ഡയലോഗ് വെച്ചിട്ട് വീണ്ടും ഉട്ടക്കേന്ന് താളത്തിൽ കയറി പാടിയിട്ട് വീണ്ടും ഡയലോഗ് വന്ന് ആ ഒരു ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉഗ്രനായിരുന്നു അവിടെയൊക്കെ. പിന്നെ പാട്ട് മൊത്തത്തിൽ മക്കൾ പാടിയത് കൊള്ളാം, രസമുണ്ട്, ഒരു ഭംഗിയുണ്ട്, ഒരു എന്താ പറയുക ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. തുടങ്ങിയത് ഒരു രസമായിരുന്നു, രസകരമായിട്ടായിരുന്നു. കേട്ടോ മക്കള്, താങ്ക് യു സോ മച്ച് അൻവർക്ക. ശബ്നം, അമാനിക്കുട്ടി ഇന്നൊരു മേമെയ്ഡിനെ പോലെയാണ് വന്നിരിക്കുന്നത്, മറ്റേ മത്സ്യ കന്യകനെ പോലെയൊക്കെ അല്ലേ. എനിക്കതാണ് ഓർമ്മ വന്നത് കേട്ടോ. ഒരു മറ്റേ നീന്തി ഇങ്ങനെ ഇവിടെ നീന്തി കളിക്കുന്ന ആളാണ്, എന്നാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പാട്ടും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ട് പാടി മോളെ. ആ ഒരു എന്താണോ പാട്ടിനകത്തുള്ള ആ കാര്യങ്ങളൊക്കെ മോളുടെ പ്രായം വെച്ചിട്ട് അതിനെക്കാട്ടി മേളിലാണ് നീ എപ്പോഴും പെർഫോം ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് ചെയ്തിട്ട്. ഓക്കെ, താങ്ക് യു സോ മച്ച് ജഡ്ജസ്.